വേട്ടാളൻ വെറും ഒരു വേട്ടാവളിയനല്ല. വേട്ടാളൻ, വേട്ടാവളിയൻ, ചെക്കാലി, കുളവി, അങ്ങനെ ആലത്തൂർ മണിപ്രവാളം എന്ന് പറഞ്ഞ ഒരു വൈദ്യഗ്രന്ഥമുണ്ട്. 6 നൂറ്റാണ്ട് മുമ്പ് എഴുതിയ വൈദ്യഗ്രന്ഥമാണ്. അതിൽ ഇവരുണ്ടാക്കിയ കൂടിൻ്റെ മണ്ണില്ലേ, അത് മരുന്നായിട്ട് ഉപയോഗിക്കാമെന്ന് അതിൽ പറയുന്നുണ്ട്. ഈ പെൺവേട്ടാവളിയന്മാർ വണ്ടുകളുടെയും അല്ലെ പൂമ്പാറ്റേൻ്റെയും ലാർവകളെയും അതേപോലെ കൂറ, അതുപോലെ ഈ തത്താമുള്ളൊക്കെയില്ലേ അതിലൊക്കെ പിന്നെ ജീവനോടെ പിടിച്ചിട്ട് കുത്തി വെച്ചിട്ട് അതിൻ്റെ വിഷം കുത്തി വെച്ച് അതിനെ പാരലൈസ് ചെയ്യും. ഇവരുണ്ടാക്കിയ കൂടില്ല അതിനുള്ളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. എന്നിട്ട് അതിൽ മുട്ടയിടും. മുട്ടയിട്ടിട്ട് മണ്ണ് മൂടും. അപ്പം അതിനുശേഷം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ ഇതിൽ ഈ മുട്ട വിരിഞ്ഞ് ലാർവ പുഴുക്കൾ എന്ത് ചെയ്യും, ഈ ജീവനോടെ ഇല്ലേ പാരലൈസായ ഈ ജീവികളെ തിന്നു തുടങ്ങും. തിന്നിട്ട് എന്നിട്ട് പ്യൂപ്പാവസ്ഥയിലേക്കാവും. പ്യൂപ്പാവസ്ഥയിലായിട്ട് എന്ത് ചെയ്യും അവർ, അത് പ്യൂപ്പേൻ്റെ അവസ്ഥയും കടന്നിട്ട് അതിൽ നിന്ന് പുറത്ത് വന്ന് പിന്നെ ഈ കൂട് പൊളിച്ച് പുറത്തേക്ക് വന്നിട്ട്